हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഇന്ന് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ 18ാമത്തെ അധ്യായത്തിൽ വന്ന് നിൽക്കാണ് നമ്മുടെ അല്ലെ. 18ാമത്തെ അധ്യായം 18 ദിവസം, 19ാമത്തെ ദിവസം എന്ന് പറയാം ഓറിയന്റേഷനും കൂടിയിട്ട്. എന്നാലും ഒന്ന് 18ാമത്തെ ദിവസമാണ്. അധ്യായം 18. എന്താണ് അധ്യായത്തിന്റെ പേര്? സന്യാസത്തിന്റെ പരിപൂർണത. എന്താണ് 18ാമത്തെ അധ്യായം നമ്മുടെ. ശരിക്കും നമ്മൾ പറഞ്ഞില്ലേ 17ാമത്തെ അധ്യായത്തോടുകൂടി ഭഗവത്ഗീത കഴിഞ്ഞു. ബാക്കി ഭഗവാൻ ഇനി 18ാമത്തെ അധ്യായത്തിൽ ഈ അധ്യായങ്ങളെ കുറിച്ചുള്ള സംക്ഷിപ്തമായിട്ടാണ് 18ലും പറയുന്നത്. ഇന്നലെ നമ്മൾ കുറെ കാര്യങ്ങൾ പഠിച്ചു. ശ്രദ്ധാവിഭാഗങ്ങൾ 17ാമത്തെ അധ്യായത്തിൽ എന്തൊക്കെ കണ്ടത്? 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണ രീതിയെ കുറിച്ച് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ 3 ഗുണത്തിലുള്ളവരുടെ യജ്ഞത്തെ കുറിച്ച്, ദാനത്തെ കുറിച്ച്, തപസ്സിനെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലെ നമ്മള്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ എന്ത് പറഞ്ഞു? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് പറഞ്ഞു. ഓം തത്സത്ത് എന്ന് ഉരുവിട്ടുകൊണ്ട് ചെയ്യണെ കുറിച്ച് പറഞ്ഞു നമ്മള്. പിന്നെ ഭഗവാനെ സ്മരിക്കാതെ ചെയ്യുന്നതൊക്കെ എന്താണെന്ന് പറഞ്ഞു? അസത്താണെന്ന് പറഞ്ഞു അല്ലെ. അതുകൊണ്ട് യാതൊരു പ്രയോജനം ഇല്ല എന്നുള്ളതും നമ്മൾ പറഞ്ഞത്. ഏത് ലോകത്തിൽ അതെന്താണ് പ്രയോജനം ഇല്ലാത്തതാണെന്നുള്ളത് കണ്ടു. അങ്ങനെയാണ് നമ്മൾ ഇന്നലെ 17ാമത്തെ അധ്യായം അവസാനിച്ചത്. ഇന്ന് അധ്യായം 18ലേക്ക് കടക്കാണ് നമ്മള്. സന്യാസത്തിന്റെ പരിപൂർണത. അപ്പൊ ഇന്നലെ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് ആർക്കെങ്കിലും? ഇല്ല. ഓക്കെ ആണ് എല്ലാവരും. അപ്പൊ നമ്മള് 18ാമത്തെ അധ്യായം അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥാ കേശീനിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയാണ്, അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, മഹാബാഹുവായ കൃഷ്ണ. എന്താ വിളിക്കുന്ന ഭഗവാന്? ഋഷികേശ, കേശി നിഷൂദന. 2 പേരുകൾ വിളിക്കുന്ന ഇവിടെ. ഒന്ന് ഋഷികേശ, കേശി നിഷൂദന. കേശിയെ ഹനിച്ചവനായതുകൊണ്ട് ഭഗവാന്റെ ഒരു പേരാണ് കേശി നിഷൂദന എന്ന്. ഋഷികേശൻ ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ട് ഭഗവാൻ എന്തുകൂടി പേരുണ്ട്? ഋഷികേശൻ എന്നൊരു പേര് കൂടിയുണ്ട്. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയുന്നത്, ഋഷികേശ കേശി നിഷൂദന എന്ന് വിളിച്ചിട്ട് പറയുന്നത്, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നാണെന്ന് അറിയാനായിട്ട് ആഗ്രഹമുണ്ടെന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. കാരണം അർജുനനെ സംബന്ധിച്ച് ഇവിടെ ഈ 2 പേരും വിളിക്കുന്ന എന്തുകൊണ്ടാണ്? അസുരൻ, സംശയം എന്ന് പറഞ്ഞൊരു അസുരനെ പോലെയാണ്. അപ്പൊ തന്റെ സംശയങ്ങളെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഇവിടെ അസുരന്മാരോടാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ ഒരു അസുരനെ വധിച്ച പോലെ തന്റെ സംശയങ്ങൾ ഇല്ലാതാക്കുക, അതാണ് ഇവിടെ അർജുനൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ഋഷികേശൻ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ എന്ത് സാധിക്കും? അർജുനന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ എന്ത് വിളിക്കുന്നത് ഇവിടെ? ഭഗവാൻ അർജുനനെ തെറ്റിപ്പോയി അല്ലെ. അർജുനൻ ഭഗവാന് ഋഷികേശ കേശി നിഷൂദന എന്ന് സംബോധന ചെയ്യുന്നത്.
ഇവിടെ ഭഗവാൻ എന്താ പറയണത്? ശ്രീ ഭഗവാൻ ഉവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണഃ. ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് വിദ്വാൻമാർ പറയുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് എന്ത്? സന്യാസം എന്നാണ് വിദ്വാൻമാര് പറയുന്നത്. പിന്നെ സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ ബുദ്ധിമാന്മാര് ത്യാഗം എന്ന് വിളിക്കുന്നത് എന്തിനാണ്? സർവകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഉപേക്ഷിക്കുക. സർവകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതിന് ബുദ്ധിമാന്മാര് ത്യാഗം എന്ന് പറയുന്നു. അതായത് കർമ്മം ഉപേക്ഷിക്കുന്നതിനെ സന്യാസം എന്ന് വിദ്വാൻമാര് പറയുന്നു. കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതിനെ ബുദ്ധിമാന്മാര് ത്യാഗം എന്ന് പറയുന്നു. അത് ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞ? ഭഗവാൻ പറയുന്നത് വിദ്വാൻമാരുടെ അഭിപ്രായം അല്ലെങ്കിൽ ബുദ്ധിമാന്മാരുടെ അഭിപ്രായം പറയുന്നത്, ഭഗവാന്റെ അഭിപ്രായം അല്ല പറയുന്നത്. ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നത് സന്യാസം, കർമ്മങ്ങളുടെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിന് ബുദ്ധിമാന്മാര് ത്യാഗം എന്ന് വിളിക്കുന്നു എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഇതില് 18ാമത്തെ അധ്യായം വലിയൊരു അധ്യായമാണ്, കുറെ ശ്ലോകങ്ങളുണ്ട്. അപ്പോൾ ശ്ലോകങ്ങൾ ഇല്ലാതെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ കുറച്ച് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കത് വായിച്ചു പോകാം. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകിയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ ഇപ്പോഴും ഭഗവാന്റെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഭഗവാൻ എന്താ പറയുന്നത്? എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളായതുകൊണ്ട് തന്നെ അതിനെ ത്യജിക്കണം എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ബുദ്ധിമാന്മാര് പറയുന്നത്. കാമ്യകർമ്മം എന്ന് വെച്ചാൽ എന്താണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നത്. അത്തരത്തിലുള്ള കർമ്മങ്ങള് ദോഷകരമായതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായിട്ടുള്ളവർ അഭിപ്രായപ്പെടുന്നു. യജ്ഞവും ദാനവും തപസ്സും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല എന്ന് ആരഭിപ്രായപ്പെടുന്നു? ഋഷികൾ അഭിപ്രായപ്പെടുന്നു. ഇനി ഭഗവാൻ 4ാമത്തെ ശ്ലോകത്തില് ഭഗവാന്റെ അഭിപ്രായം പറയാണ്. ഇവിടെ ഭഗവാൻ എന്താണോ പറയുന്നത് അതാണ് എന്ത്? ധർമ്മം. അപ്പൊ ഭഗവാന്റെ അഭിപ്രായം എന്താണ്? ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. ഇനി ഭഗവാന്റെ അഭിപ്രായം എന്താണ്? പുരുഷ വ്യാക്രമേ, ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ത്യാഗം എന്ന് പറയുന്നത് 3 തരത്തിലുണ്ടെന്ന് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട് എന്നാണ് ഇവിടെ ആര് പറയുന്നു? ഭഗവാൻ പറയുന്നത്. എന്താണ് ഇവിടെ 5ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു? യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടതല്ല, അത് അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്നതാണ് അത് 3. അപ്പൊ ഭഗവാൻ പറയുന്നത്, ശാസ്ത്രങ്ങളിൽ പറയുന്നത് ത്യാഗം എന്ന് പറയുന്നത് 3 തരത്തിലുണ്ടെന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നത്. ആ യജ്ഞവും ദാനവും തപസ്സും ഈ കർമ്മങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കേണ്ടതല്ല, അനുഷ്ഠിക്കേണ്ടത് തന്നെയാണ്. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് ഇത് 3. അപ്പൊ യജ്ഞം ചെയ്യുന്നതും ദാനം ചെയ്യുന്നതും തപസ് ചെയ്യുന്നതും നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ളതല്ല, അനുഷ്ഠിക്കേണ്ടതാണ്. അത് ആരെ പോലും ശുദ്ധീകരിക്കുന്നതാണ്? മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നവരാണ് ഇത് 3. മഹാത്മാക്കൾ എന്ന് വെച്ചാൽ എന്താണ്? മുന്നിലേക്ക് പോയിട്ടുള്ളത്, അതായത് പത്താത്മാക്കളിൽ നിന്ന് മുക്തിയിലേക്ക് കടന്നവര്. അങ്ങനെയുള്ളവരെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് എന്ത്? ഈ 3 എന്ന് ഭഗവാൻ പറയുന്നു. ഇനി അതെങ്ങനെ ചെയ്യണമെന്ന് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞതാണ്. ആസക്തിയോ ഫലോദ്ദേശ്യമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. അപ്പൊ യജ്ഞവും ദാനവും തപസ്സും എങ്ങനെ ചെയ്യണം? അതിൽ ആസക്തി ഇല്ലാതെ, ഫലം ആഗ്രഹിക്കാതെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എൻ്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ എങ്ങനെ ചെയ്യണം? കർത്തവ്യ നിർവഹണം എന്ന നിലയിലായിരിക്കണം ഇത് ചെയ്യേണ്ടത്. ഇതാണ് എൻ്റെ അന്തിമ അഭിപ്രായം എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറയാണ്, യജ്ഞവും ദാനവും തപസ്സും നമ്മൾ ചെയ്യേണ്ടത് തന്നെയാണ്, അനുഷ്ഠിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ അത് ആസക്തി ഇല്ലാതെ, ഫലം ആഗ്രഹിക്കാതെ വേണം നമ്മൾ ചെയ്യാൻ. ഒരു കർത്തവ്യ നിർവഹണം എന്ന നിലയിൽ നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു കർത്തവ്യമാണെന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ അത് നിറവേറ്റേണ്ടത്. ഇതാണ് എൻ്റെ അന്തിമ അഭിപ്രായം എന്ന് ഭഗവാനോട് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറയുന്നത്, യജ്ഞവും ദാനവും തപസ്സും ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കേണ്ടതല്ല, അനുഷ്ഠിക്കേണ്ടത് തന്നെയാണ്. അത് കർത്തവ്യ നിർവഹണം എന്ന നിലയിലായിരിക്കണം എൻ്റെ ഇത് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി ഭഗവാൻ പറഞ്ഞെന്താണ്? ശാസ്ത്രങ്ങളിൽ പറയുന്നു 3 തരത്തിലുള്ള ത്യാഗം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. ആദ്യം തന്നെ തമോ ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ചാണ് പറയുന്നത്. ഇന്നലെ നമ്മൾ കണ്ടു യജ്ഞവും ദാനവും തപസ്സും തമോ ഗുണത്തിലുള്ളത് കണ്ടു അല്ലെ. പിന്നെ തമോ ഗുണത്തിലുള്ള
മൂന്ന് ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് പറയാണ്. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ സത്യത്തിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മളെ നിയത കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള, നമ്മളൊരു ജന്മം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ജന്മത്തില് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറെ കടമകളുണ്ട്. നമുക്ക് സമൂഹത്തിനോടുണ്ടാവും, കുടുംബത്തിനോടുണ്ടാവും, നമ്മൾ കുറെ അങ്ങനെ നമ്മുടെ ആയിട്ടുള്ള കുറെ കടമകൾ, ഉത്തരവാദിത്തങ്ങൾ നമുക്കുണ്ട്. അങ്ങനെ അതൊന്നും നമ്മൾ, ആ കർമ്മങ്ങളൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഉപേക്ഷിക്കാൻ പാടില്ല. പക്ഷെ വ്യാമോഹം കൊണ്ട്, നമുക്കത് മനസ്സിലാക്കാത്തത് കൊണ്ടോ തെറ്റുകൊണ്ടോ എന്തെങ്കിലും കാരണം കൊണ്ട്, നമ്മളത് ശരിയായ രീതിയിൽ അറിയാത്തത് കൊണ്ട് നമ്മൾ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ, അങ്ങനെ ചെയ്യുന്നെങ്കിൽ അതാണ് എന്ത്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണത്. നിയത കർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസികമായ ത്യാഗമാണ്. അത്തരം പ്രവർത്തികൾ ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കില്ല. ഇപ്പൊ നിയത കർമ്മങ്ങൾ, നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങള് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ട്, അങ്ങനെ കണക്കാക്കിയിട്ട് അല്ലെങ്കിൽ ക്ലേശകരമാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അതെന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അത്തരത്തിലുള്ള ത്യാഗം ഒരിക്കലും എന്തുണ്ടാവില്ല? ഉന്നതിയിലേക്ക് നയിക്കില്ല. അപ്പൊ നമ്മൾ രാവിലെ എഴുന്നേൽക്കുക, ഇതൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്, നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ട് പാടാണെന്ന് വിചാരിച്ചിട്ട്, അതൊക്കെ കൃഷ്ണാബോധം വളർത്തുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ അത് ചെയ്യാതെ വിടുമെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തികൾ എന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണത്. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സ്വാത്വികം. അപ്പോ ഭൗതിക സംഗ്രഹിതനായിക്കൊണ്ട് ഫലം ഉദ്ദേശിക്കാതെ, ഭൗതികമായ രീതിയിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യാം? നമുക്ക് ആ ഭൗതികമായ ഇതിനോടുള്ള ഒരു ആകർഷണം ഇല്ലാതെ, ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികം. അപ്പൊ മൂന്ന് ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞത്. ഒന്ന്, നമുക്ക് എന്താണ്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്താൽ അത് സാത്വികമായ ത്യാഗം. നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് വിചാരിച്ചുകൊണ്ട്, അത് ബുദ്ധിമുട്ടാണെന്ന് കണക്കാക്കിയിട്ട് അത് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അതെന്താണ്? അത് രാജസികമായ ത്യാഗം. നിയത കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. പക്ഷെ വ്യാമോഹം കൊണ്ട് നമ്മൾ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ അതോ തമോ ഗുണത്തിലുള്ള ത്യാഗം. അപ്പൊ മൂന്ന് ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ നമ്മൾ എന്താ പറയുന്നത്? ഇവിടെ താനും കൃഷ്ണനുമായിട്ടുള്ള ശ്ലോകം വായിക്കാം. അനിഷ്ടമിഷ്ടമിശ്രം ച ത്രിവിധം കർമ്മണ ഫലം ഭവത്യാത്യാഗിനാം പ്രേത്യ നതു സന്യാസിനാം ക്വചിത്. അവിടെ അനിഷ്ടം, ഇഷ്ടം, മിശ്രം, ഈ മൂന്ന് വിധത്തിലുള്ള കർമ്മങ്ങളുടെ ഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടതായിട്ട് വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖദുഃഖ അനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അപ്പോ താനും, അതായത് താനും കൃഷ്ണനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിഞ്ഞതുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ ഒരു മനുഷ്യൻ എപ്പോഴും എങ്ങനെയായിരിക്കും? മുക്താവസ്ഥയിലായിരിക്കും. ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ആ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എപ്പോഴും മുക്താവസ്ഥയിലായിരിക്കും. മരണശേഷം അയാൾക്ക് എന്തുണ്ടാവില്ല? സ്വന്തം കർമ്മത്തിന്റെ ഫലങ്ങൾ, സുഖദുഃഖ അനുഭവങ്ങളൊന്നും അനുഭവിക്കാനായിട്ട് ഇടവരുന്നുണ്ടാവില്ല മരണശേഷം, സ്വന്തം കർമ്മഫലങ്ങളായിട്ടുള്ളതൊന്നും. അതായത് നമ്മൾ ത്യാഗികളായിട്ടുള്ളത് അനിഷ്ടം, ഇഷ്ടം, മിശ്രം, അങ്ങനെ മൂന്ന് വിധത്തിലുള്ള കർമ്മഫലങ്ങളെ ത്യാഗികളല്ലാത്തവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. അനിഷ്ടം എന്ന് പറഞ്ഞാല് നരകത്തിലേക്ക് നയിക്കുന്നത്, ഇഷ്ടം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് നയിക്കുന്നത്, മിശ്രം എന്ന് പറഞ്ഞാൽ രണ്ടുള്ളത്, നരകത്തിലേക്കും പോകാം സ്വർഗത്തിലേക്കും പോകാം. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങള് എങ്ങനെയുള്ളവർക്ക് അനുഭവിക്കേണ്ടതായിട്ട്? ഒരു മിനിറ്റ്. താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. അതായത് നമ്മൾ പറഞ്ഞല്ലേ, അനിഷ്ടം എന്ന് പറഞ്ഞാല് നമ്മളെ നരകത്തിലേക്ക് നയിക്കുന്നത്, ഇഷ്ടം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് നയിക്കുന്നത്, മിശ്രം എന്ന് പറയുമ്പോൾ രണ്ടുപേരെ നമ്മൾ ആ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് സ്വർഗത്തിലേക്കും പോകാനുണ്ടാവും നരകത്തിലേക്കും പോകാനുണ്ടാവും. അത്തരത്തിലുള്ള കർമ്മത്തിന്റെ ഫലങ്ങൾ എങ്ങനെയുള്ളവർക്കാണ് അനുഭവിക്കേണ്ടി വരുന്നത്? ത്യാഗികളല്ലാത്തവർക്ക്.
ത്യാഗികൾക്കാണെങ്കിലോ അതായത് ഇത്തരത്തിലുള്ള സന്യാസികൾക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം എന്തൊക്കെ അനുഭവിക്കേണ്ടി വരും? അനിഷ്ടം, ഇഷ്ടം, മിശ്രം, ഇത് മൂന്നും അനുഭവിക്കേണ്ടതായിട്ട് വരും. അല്ലാത്തവർക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാവില്ല. സന്യാസികൾക്ക് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാകില്ല. അപ്പൊ മരണശേഷം സ്വകർമ്മ ഫലങ്ങളായിട്ടുള്ള സുഖ ദുഃഖങ്ങൾ അനുഭവിക്കാനായിട്ട് ഇടവരുന്നില്ല. എങ്ങനെയുള്ളവർക്ക്? ഭഗവാനെ കുറിച്ച് അറിയുന്നവർക്ക്, ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായിട്ടുള്ള ഒരു മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലായിരിക്കും. ആ വ്യക്തിക്ക് അറിയുന്നില്ലത്, അതുകൊണ്ട് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇനി 3 ഗുണത്തിലുള്ള കർമ്മത്തെ കുറിച്ചാണ് അടുത്തത് പറയുന്നത്. 3 ഗുണത്തിലുള്ള കർമ്മം ഏതൊക്കെയാ പറയുന്നത്? അനാസക്തമായി, ഫസ്റ്റ് സാത്വികമായിട്ടുള്ള കർമ്മത്തെ കുറിച്ച് പറയുന്നു. അതായത് അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയാം. അപ്പോ ആസക്തി ഇല്ലാതെ, അനാസക്തമായിട്ട് വെച്ചാൽ ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതനായിക്കൊണ്ട് ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മമാണ് എന്ത്? സാത്വികമായ കർമ്മം. സാത്വികമായ കർമ്മം എന്ന് പറഞ്ഞത് ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതനായിട്ട് ഇഷ്ടാനിഷ്ടങ്ങളൊന്നുമില്ല, ഫലത്തിൽ ആസക്തി ഇല്ലാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മമാണ് സാത്വികമായ കർമ്മം. തന്റെ ആഗ്രഹം നിറവേറ്റാനായിട്ട് മിഥ്യാഹം ഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസികമായിട്ടുള്ള കർമ്മം. അതായത് രാജസികമായ കർമ്മം എന്ന് വെച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ്? മിഥ്യാഹം ഭാവം കൊണ്ട് കുറെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്യുക. അതൊക്കെ എന്തിൽ വരുന്നതാണ്? രാജസികമായിട്ടുള്ള കർമ്മത്തിൽ പറയുന്നതാണ്. ഇനി താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറഞ്ഞല്ലോ, തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെ കുറിച്ചോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസികമായിട്ടുള്ള കർമ്മം. അപ്പോ താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറഞ്ഞാല് നമ്മൾ എന്ത് ചിന്തിക്കുന്നില്ല? ആ കർമ്മത്തിന്റെ ഫലങ്ങൾ ചിന്തിക്കുന്നില്ല. മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന നാശങ്ങളെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളെ കുറിച്ചോ ചിന്തിക്കാതെ അതിനൊക്കെ അവഗണിച്ചുകൊണ്ട് പിന്നെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നതിനെതിരായിട്ട് ചെയ്യുന്നതാണ് എന്ത്? താമസികമായിട്ടുള്ള കർമ്മം. അപ്പൊ 3 തരത്തിലുള്ള കർമ്മം ഏതൊക്കെയാണ്? ഒന്ന്, ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതനായിക്കൊണ്ട് ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്നത് സാത്വികമായ കർമ്മം. ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് മിഥ്യാഹംഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്നത് രാജസികമായിട്ടുള്ള കർമ്മം. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെ കുറിച്ചോ അന്യർക്കുണ്ടാകുന്ന നാശത്തെക്കുറിച്ചോ ക്ലേശങ്ങളെ കുറിച്ചോ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായിട്ട് എതിരായിട്ട് ചെയ്യുന്നത് എന്താണ്? താമസികമായിട്ടുള്ള കർമ്മം. അപ്പൊ 3 ഗുണത്തിലുള്ള കർമ്മത്തെ കുറിച്ച് പറഞ്ഞു. ഇനി 3 ഗുണത്തിലുള്ളവരുടെ ബുദ്ധിയെ കുറിച്ച് പറയാണ്. കുന്തിപുത്ര, ചെയ്യേണ്ടത് എന്താണ്? ചെയ്തുകൂടാത്തത് എന്താണ്? ഭയപ്പെടേണ്ടത് എന്താണ്? ഭയപ്പെടേണ്ടാത്തത് എന്താണ്? ബന്ധത്തിന് കാരണമാകുന്നത് എന്ത്? മോക്ഷത്തിന് കാരണമാകുന്നത് എന്ത്? ഇതെല്ലാം അറിയുന്നതാണ് എന്ത്? സാത്വികമായ ബുദ്ധി. അപ്പൊ സാത്വികമായ ബുദ്ധി എന്ന് പറഞ്ഞാല് ചെയ്യേണ്ടത് എന്താണെന്നറിയാം, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്നറിയാം, ഭയപ്പെടേണ്ടത് എന്തിനാണെന്നറിയാം, ഭയപ്പെടേണ്ടാത്തത് എന്തിനാണെന്നറിയാം, ബന്ധത്തിന് കാരണമാകുന്നത് എന്തൊക്കെയാണെന്നും മോക്ഷത്തിന് കാരണമാകുന്നത് എന്തൊക്കെയാണെന്നും നന്നായിട്ട് അറിയാൻ സാധിക്കും. ഇതെല്ലാം അറിയുന്ന ബുദ്ധിയാണ് എന്ത്? സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. ഇനി രാജസികമായ ബുദ്ധിയാണെങ്കിലോ ധർമ്മം എന്താണ്, അധർമ്മം എന്താണ്, ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് എന്ത്? രാജസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ ധർമ്മത്തെ കുറിച്ച് അറിയുന്നില്ല, അധർമ്മത്തെ കുറിച്ച് അറിയുന്നില്ല, ചെയ്യേണ്ടത് എന്താണെന്ന് അറിയുന്നില്ല, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് അറിയുന്നില്ല. ഇതിനൊക്കെ വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധി രാജസികമായിട്ടുള്ള ബുദ്ധി. താമസികമായിട്ടുള്ള ബുദ്ധിയോ വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പോ താമസികമായ ബുദ്ധി എന്ന് പറയുമ്പോൾ എന്താണ്? ഒരിക്കലും എന്തറിയുന്നില്ല, ശരിയായ ബുദ്ധി ഇല്ല അവർക്ക്. കാരണം അധർമ്മത്തെ ധർമ്മമായിട്ടും കാണും, ധർമ്മത്തെ അധർമ്മമായിട്ടും കാണും. അപ്പൊ ഒരിക്കലും എന്തില്ല, ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. ധർമ്മത്തെ അധർമ്മമായിട്ടും അധർമ്മത്തെ ധർമ്മമായിട്ടും കാണാൻ വെച്ചാൽ എപ്പോഴും തെറ്റ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ബുദ്ധിയാണ് എന്ത്? താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ 3 ഗുണത്തിലുള്ള ബുദ്ധി ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, പെടേണ്ടാത്തത് എന്താണ്, ബന്ധത്തിന് കാരണമാകുന്നത് എന്താണ്, മോക്ഷത്തിന് കാരണമാകുന്നത് എന്താണെന്ന് വേർതിരിച്ചറിയാൻ സാധിക്കുന്ന ബുദ്ധി സാത്വികമായ ബുദ്ധി. ധർമ്മം എന്താണ്, അധർമ്മം എന്താണ്, ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധി രാജസികമായിട്ടുള്ള ബുദ്ധി. വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനത്തില് അധർമ്മത്തെ ധർമ്മമായിട്ടും ധർമ്മത്തെ അധർമ്മമായിട്ടും കരുതി പ്രവർത്തിക്കുന്ന സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ 3 ഗുണത്തിലുള്ള ബുദ്ധിയെ കുറിച്ച് നമ്മൾ പറഞ്ഞു.
ഇനി പറയുന്നത് ബ്രഹ്മഭൂത പ്രസന്നാത്മാ നാശോ ജാതിന കാംക്ഷതി സമാ സർവേഷു ഭൂതേഷു മത്ഭക്തിം ലഭത്തെ പരം. അതായത് ബ്രഹ്മഭൂതനായിട്ട്, അതായത് ആ ആധ്യാത്മിക അവസ്ഥയിൽ ഏറ്റവും നമ്മളെന്താ പരമപദത്തിലെത്താം, അല്ലെങ്കിൽ ബ്രഹ്മഭൂതാവസ്ഥ എന്തിലേക്ക് എത്താം, നമ്മള് ബ്രഹ്മഭൂതാവസ്ഥ പരമപദം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അപ്പൊ ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്താം, അല്ലെങ്കിൽ നമുക്ക് ആ ഉന്നത തലത്തിലേക്ക് ഉയരങ്ങളിലേക്ക് എത്താം. അപ്പൊ നമ്മൾ എന്താ സാധിക്കും, ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവർക്ക് പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് ആ പരബ്രഹ്മ സാക്ഷാത്കാരം, പരബ്രഹ്മം എന്ന് വെച്ചാൽ ഭഗവാൻ, ആ പരബ്രഹ്മത്തെ സാക്ഷാത്കരിച്ച് പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അയാൾക്ക് സുഖങ്ങളില്ല, ആഗ്രഹങ്ങളില്ല, ദുഃഖങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പോൾ പറയുന്നത് ആ പരബ്രഹ്മ അവസ്ഥയിലെത്താം, ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ എന്താ ഇവിടെ പറഞ്ഞത്, സമഭാവനയോടെ, എല്ലാവരെയും സമഭാവനയോടെ കാണാനായിട്ട് സാധിക്കും. സർവഭൂതങ്ങളെയും സമഭാവനയോടെ കാണുന്നു. വിശുദ്ധ ഭക്തിയോടുകൂടി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടും. അപ്പൊ ഈ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാല്, ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണില്ല, പിന്നെ പരമാനന്ദം അനുഭവിക്കാൻ അല്ലാണ്ട് അയാൾക്ക് വേറെ ദുഃഖങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നുമില്ല. എല്ലാറ്റിനെയും എങ്ങനെ കാണും, സമഭാവനയോടെ കാണാൻ സാധിക്കും. അയാൾക്ക് വിശുദ്ധ ഭക്തിയോടുകൂടി ഭഗവാന്റെ സേവനത്തില് മുഴുകാനും സാധിക്കും. ഭക്ത്യാ മാമാഭിജാനാതി യാവാൻ യച്ഛാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാതോ വിശദേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അപ്പൊ ഭക്തിയിലൂടെ മാത്രമേ എന്ത് സാധിക്കുള്ളൂ, ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ. ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ഭക്തി എന്ന് പറഞ്ഞ അവിടെ നമുക്കറിയാം പ്രക്രിയ ഉണ്ട് അല്ലെ, ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ആ ഭക്തി കൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. ആ ഭക്തി കൊണ്ട് ഭഗവാനെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് എന്ത് സാധിക്കും, പിന്നെ ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമാണ് ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നാണ് സത്യം അറിയാൻ സാധിക്കുള്ളൂ. ആ ഭക്തി കൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് എന്തറിയുള്ളൂ, ഭഗവാനെ അറിയാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. സർവകർമ്മണ്യാപി സദാ കുർവാണോ മത്വ്യപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതുതരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പോൾ ഏത് തരത്തിലുള്ള പ്രവർത്തിയിൽ ഏർപ്പെട്ടിരുന്നാലും ശരി, ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഒരു ഭക്തൻ ഭഗവാന്റെ കാരുണ്യം കൊണ്ടും ഭഗവാന്റെ സംരക്ഷണം കൊണ്ടും എന്ത് സാധിക്കും, ഭഗവാന്റെ ധാമം പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ എന്തൊക്കെ ചെയ്താലും ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് ഭക്തനായിരിക്കും ഭഗവാന്റെ ഓട്ടോമാറ്റിക്കലി. അങ്ങനെയുള്ള വ്യക്തിക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്ത് സാധിക്കും, ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കും. അതായത് ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാൾക്ക് പിന്നെ ആരുടെ സംരക്ഷണം ഉണ്ട്, ഭഗവാന്റെ സംരക്ഷണം ഉണ്ട്. അപ്പൊ അയാൾക്ക് എന്തായാലും എന്ത് സാധിക്കും, ഭഗവാന്റെ ധാമം പ്രാപിക്കാനായിട്ട് സാധിക്കും. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത്തരിഷ്യസി അഥ ചേതോ മഹങ്കാരൻ നാശോഷ്യസി വിനക്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പൊ എന്നെ കുറിച്ച് ബോധവാനായിരുന്നു കഴിഞ്ഞാൽ നിനക്ക് എന്ത് സാധിക്കും, എന്റെ പ്രസാദം കൊണ്ട്, ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ നമ്മുടെ മിഥ്യാഹങ്കാരം കൊണ്ട് ഭഗവാന്റെ അഭിമതം ഭഗവാൻ പറയുന്നത് അനുസരിക്കാതെ ആയാലോ നാശമാണ് ഫലം. അപ്പൊ നമ്മള് ഭഗവാനെ കുറിച്ചുള്ള ബോധത്തോടു കൂടി എന്ത് വേണം, നമ്മള് ഭഗവാന്റെ പ്രസാദം കൊണ്ട് ബോധവാനായിരുന്നാൽ ഭഗവാനെ കുറിച്ചുള്ള ഒരു ബോധം ഉണ്ടാവുക, അതായത് ഭഗവാനെ ശരിയായ അർത്ഥത്തില് തത്വത്തില് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ പ്രസാദം കൊണ്ട് നമ്മുടെ എല്ലാ ക്ലേശങ്ങളും, നമ്മൾ ഈ ഭൗതിക ജീവിതത്തിൽ, നമ്മൾ ഈ ബദ്ധ ജീവാത്മാവിന്റെ നമ്മുടെ എല്ലാ ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും.
അത് മനസ്സിലാക്കാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ അതനുസരിക്കാത്തവർക്കാണെങ്കിലോ നാശമായിരിക്കും ഫലമെന്ന് ഭഗവാൻ പറയുന്നു. ഈശ്വര സർവഭൂതാനാം ഹൃദയേശാർജുന തിഷ്ഠതി ഭ്രാമയാൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അർജുനനോട് പറയാണ് ഭഗവാൻ, ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ട്. എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ ഭഗവാൻ എങ്ങനെയാണ് പറയുന്നത്? ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നു. അപ്പൊ ഒരു ഭൗതിക ശക്തി കൊണ്ട് നിർമ്മിതമായ ഒരു യന്ത്രത്തില് ആ യന്ത്രം പ്രവർത്തിക്കുന്ന എങ്ങനെയാണ്? ഭൗതിക ശക്തി കൊണ്ട്. ആ പ്രവർത്തിക്കുന്ന യന്ത്രം പോലെ ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? ആ പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ്. അപ്പോ ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയാണ് ആര്? ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ എന്ന് എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആ പരമാത്മാവ് നിയന്ത്രിക്കുന്നു എന്ന് പറയാണ്. ഭഗവാൻ പറയാണ്, തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തി സ്ഥാനം പ്രാപ്സ്യാസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷൻ ആത്മാർപ്പണം ചെയ്യൂ. അവിടത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പോ ഭഗവാൻ പറയാണ്, ആ പരമപുരുഷന് നമ്മൾ എന്ത് ചെയ്യണം? ആത്മാർപ്പണം ചെയ്യണം. അങ്ങനെ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ നമുക്ക് എന്ത് സാധിക്കും? ആ പരമമായ ശാന്തി നേടാനും ശാശ്വതമായ പരമപദം പ്രാപിക്കാനും സാധിക്കും. പരമപുരുഷനെ ആത്മാർപ്പണം ചെയ്യാനാ പറയണത്. നമ്മുടെ ആത്മാവും ശരീരവും മനസ്സും എല്ലാം ആർക്ക് സമർപ്പിക്കണം? ഭഗവാന് സമർപ്പിക്കുക. ആത്മാവും ശരീരവും മനസ്സും ഭഗവാന് സമർപ്പിച്ച ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ നമുക്ക് എന്ത് സാധിക്കും? പരമപദം നേടാനും ശാന്തി നേടാനും നമുക്ക് സാധിക്കും. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമൃശൈത്യദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതം എന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പൊ ഇതുവരെ ഞാൻ നിനക്ക് പറഞ്ഞത് എന്താണ്? അത്ര രഹസ്യമായ കാര്യങ്ങളാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി നീ എന്ത് ചെയ്യാ? നീ ആലോചിക്കുക. നീ സമഗ്രമായി ആലോചിച്ചിട്ട് എന്താണ് ശരി എന്നുള്ളത് നീ ചെയ്യുക എന്ന് ഭഗവാൻ പറയാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞെടുത്തിട്ട് ഭഗവാൻ പറയാണ്, യഥേച്ഛസി തഥാ കുരു. അതായത് എന്താണോ ശരിയെന്ന് തോന്നുന്നത് സമഗ്രമായിട്ട് നീ ആലോചിച്ചതിന് ശേഷം നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യാന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ നമുക്കിവിടെ എന്ത് മനസ്സിലാക്കാം? നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ തന്നെ ഇതനുസരിച്ചാണ് ചെയ്യുന്നത്. ഭഗവാൻ അവിടെ എന്തില്ല? ഭഗവാൻ അവിടെ ഒന്നും ചെയ്യുന്നില്ല. അതായത് നമ്മുടെ സ്വാതന്ത്ര്യത്തില് ഭഗവാൻ ഇടപെടുന്നില്ല എന്ന് മനസ്സിലാക്കാം. നമുക്ക് കുറച്ച് സ്വാതന്ത്ര്യം ഉണ്ട്. ആ സ്വാതന്ത്ര്യത്തോടു കൂടി നമ്മളാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഭഗവാൻ അവിടെ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്, നമുക്ക് എല്ലാം കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ നമ്മളാണ് തെരഞ്ഞെടുക്കുന്നത്. അപ്പോ യഥേച്ഛസി തഥാ കുരു. നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യാനാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. അപ്പോ ഭഗവാൻ ഇവിടെ അർജുനോട് പറയാണ്, നിനക്ക് ഹിതം, ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ഇനി നിനക്ക് ശരിയാണ് ഏതാണ് തോന്നുന്നത് അത് നീ ചെയ്യാ. മന്മനാഭവ മദ്ഭക്തോ മത്യാജീമാ നമസ്കുരു മാമേ വൈഷ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, മന്മനാഭവ മദ്ഭക്തോ മത്യാജീമാ നമസ്കുരു മാമേ വൈഷ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. എപ്പോഴും എന്നെ ഓർക്കണം. ഭഗവാൻ എന്താ പറയുന്നത്? എപ്പോഴും എന്നെ ഓർക്കണം, എന്റെ ഭക്തനാവണം, എന്നെ ആരാധിക്കണം, എന്നെ പ്രണമിക്കണം. ഭഗവാൻ ഈ പറയുന്നത് എല്ലാവർക്കും വേണ്ടി പറയുന്നതാ. നമുക്ക് അർജുനനോട് പറയുന്നു എന്ന് മാത്രം, പക്ഷെ ഇത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ളതാണ്. എപ്പോഴും ഭഗവാനെ ഓർക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ പ്രണമിക്കണം. ഇങ്ങനെ ചെയ്തു പോന്നു കഴിഞ്ഞാൽ നമുക്ക് നിശ്ചയമായിട്ടും എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. ഭഗവാന് പ്രിയപ്പെട്ടവനായിരിക്കും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പൊ എപ്പോഴും നമ്മൾ ഭഗവാനെ ഓർക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ പ്രണമിക്കുക. അതാണ് നമ്മളോട് എന്തിനാ നമ്മൾ ഭഗവാനെ പ്രണമിക്കുന്നത്? എപ്പോഴും നമ്മളോട് എന്തിനാ ഭഗവാനെ പ്രണമിക്കാൻ പറയുന്നത്? ഹരേ കൃഷ്ണ. പോയ എല്ലാവരും ഇവിടെ ഇല്ലേ? ഭഗവാന്റെ ആശീർവാദം കിട്ടാൻ, ഭഗവാന്റെ ഭഗവാനെ സാധിക്കും.
ഭഗവാനെ അഹങ്കാരം പ്രാപിക്കുക, ഇല്ലാതിരിക്കണം. ഭഗവാന്റെ ആശീർവാദം കിട്ടുക, പിന്നെ അഹങ്കാരം ഇല്ലാതിരിക്കണം. ഭഗവാന്റെ താമത്തിൽ ചെല്ലാൻ, പിന്നെ ഭഗവാൻ നമ്മുടെ കൂടെ എല്ലാ ധർമ്മങ്ങളെയും ത്യജിച്ച് ഭഗവാനിൽ ശരണം തേടും. ശരണം തേടാൻ അല്ലെ. അതായത് നമ്മൾ പ്രണമിക്കുക എങ്ങനെയാണ്? നമ്മൾ ഭഗവാനെ എങ്ങനെ പ്രണാമം ചെയ്യുക? സാഷ്ടാംഗ പ്രണാമം ചെയ്യും, എന്താ പറയാ, പഞ്ചാംഗ പ്രണാമം ചെയ്യും, സാഷ്ടാംഗ പ്രണാമം ചെയ്യും അല്ലെ. രണ്ടു തരത്തിൽ നമ്മൾ ചെയ്യും. അതായത് നമ്മള് എന്താ പറയാ, കിടന്ന് നമ്മൾ ഭഗവാന് ഫുള്ള് ഭഗവാന് സമർപ്പിക്കുക അല്ലെ. അപ്പൊ നമ്മൾ അവിടെ ചെയ്യുന്നത് നമ്മളെക്കാളും മുകളിൽ ഒരാളുണ്ടെന്ന് നമ്മളെ തന്നെ ബോധിപ്പിക്കാനത് നമ്മൾ പ്രണാമം ചെയ്യുന്നത്. നമ്മള് ആരുടെ മുന്നിലാണ് നമ്മൾ തലകുനിച്ച് പ്രണാമം ചെയ്ത് നിൽക്കുക? നമ്മളെക്കാളും മുകളിലുള്ളവരുടെ മുന്നിലല്ല നമ്മൾ തലകുനിച്ച് നിൽക്കുന്നത്, ആണോ? അപ്പൊ നമുക്ക് നമ്മളിലുള്ളിൽ തന്നെ നമുക്ക് ബോധ്യപ്പെടുത്താണ് നമ്മളെക്കാളും മുകളിൽ ഒരു ശക്തിയുണ്ട്, ആ ഭഗവാൻ ഉണ്ടെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കി തരാം. അല്ലെങ്കിൽ നമ്മൾ എന്താണ്, നമ്മളാണ് ഏറ്റവും ശ്രേഷ്ഠത, നമ്മളാണ് ഏറ്റവും വലുത് വിചാരിച്ച് നമ്മൾ ഇരിക്കും അല്ലെ. പക്ഷെ നമ്മൾ പ്രണാമം ചെയ്യുമ്പോൾ, ഓരോ പ്രാവശ്യം ഭഗവാനെ പ്രണാമം ചെയ്യുമ്പോൾ നമുക്ക് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം, നമ്മളെ ഒരു ശക്തിയാണ് നമ്മളവിടെ പ്രണമിക്കുന്നത്. ഭഗവാനെ നമ്മൾ പ്രണമിക്കുന്നത്, ഭഗവാനാണ് ഏറ്റവും ഉത്കൃഷ്ട ശക്തി, ഭഗവാനാണ് ഏറ്റവും എല്ലാവരുടെ അധിപൻ എന്ന് നമ്മളെ തന്നെ നമ്മൾ ബോധ്യപ്പെടുത്താണ്. കാരണം നമ്മളിവിടെ എല്ലാം മറന്നുപോയി വന്നിരിക്കുന്നവരാ. അപ്പൊ നമ്മളെ തന്നെ നമുക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ദിവസവും ഭഗവാനെ പ്രണാമം ചെയ്യുന്നത്. ആ പ്രണാമം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം നമ്മളെക്കാളും വലിയൊരു ശക്തിയാണത്, നമ്മൾ അധിപനാണെന്ന് നമുക്ക് നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ശരിക്കും പ്രണാമം ചെയ്യുന്നത്. അപ്പോ മന്മനാഭവ മത്ഭക്ത മത്യാജീമാ നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനെ പ്രിയോസിമ. നമ്മള് എപ്പോഴും ഭഗവാനെ ഓർക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ പ്രണമിക്കണം. അപ്പൊ നമ്മളെ ജീവിതത്തിൽ എങ്ങനെ ഉണ്ടാവരുത്, ഭഗവാനെ സ്മരിക്കാത്ത ഒരു സമയം പോലും നമ്മളിൽ ഉണ്ടാവരുത്. നമ്മൾ 24 മണിക്കൂറും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുക. നമ്മുടെ ജീവിതക്രമം തന്നെ എങ്ങനെയാക്കി മാറ്റാം, ഭഗവാനെ സ്മരിച്ചുകൊണ്ടാക്കി മാറ്റാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും, ഭഗവാനുമായിട്ട് സഹവസിക്കാനായിട്ട് സാധിക്കും. കാരണം ഭഗവാന് പ്രിയപ്പെട്ടവനായിരിക്കും അങ്ങനെയുള്ളവരെന്ന് ഭഗവാനോട് തീർത്ത് പറയാണ്. ഭഗവാൻ അത്ര ഉറപ്പിലാ ഭഗവാൻ പറയുന്നത് അവിടെ. സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട. ഭഗവാൻ അത്ര ഉറപ്പാ പറയണത്. നീ എല്ലാ ധർമ്മങ്ങളും വിട്ട് നീ എന്നെ ശരണം പ്രാപിച്ചോളൂ, ഞാൻ നിന്നെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നാ പറയണത്. ഇവിടെ നേരത്തെ ഭഗവാൻ പറഞ്ഞു നമ്മളോട് എന്താ പറഞ്ഞത്, ഫസ്റ്റ് തുടക്കത്തില് നമ്മള് എല്ലാ ധർമ്മങ്ങളും നമ്മൾ അനുഷ്ഠിച്ചു പോകേണ്ടതാണെന്ന് പറഞ്ഞില്ല. ഇവിടെ ഭഗവാൻ പറയണത് നീ എല്ലാം വിട്ട് എന്നെ ശരണം പ്രാപിച്ചാലും ഞാൻ നിന്നെ രക്ഷിക്കും, എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും ഞാൻ നിന്നെ മോചിപ്പിക്കാൻ, നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. 66-ാമത്തെ ശ്ലോകത്തിൽ വന്ന് പറയുന്നത് സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. നീ എല്ലാം വിട്ട് എന്നിൽ ശരണം തേടൂ, ഞാൻ നിന്നെ എല്ലാ പാപപ്രതികരണങ്ങളും സകല പാപപ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട എന്ന് ഭഗവാൻ പറയാണ്. ഇദം പരമം ഗുഹ്യം മത്ഭക്തേ ഇദം പരമം ഗുഹ്യം മത്ഭക്തേഷോപിതാശ്രുതി ഭക്തിമയി പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയഃ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എൻ്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്, അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പറയാണ് പരമരഹസ്യമായതാണ് ഭഗവാന്റെ ഈ ജ്ഞാനം. ഭഗവത്ഗീത എന്ന് പറയുന്നത് അത്രയും രഹസ്യമായിട്ടുള്ള ഒരു ജ്ഞാനമാണ്. ഇത് എൻ്റെ ഭക്തന്മാർക്ക്, ഭഗവാന്റെ ഭക്തന്മാർക്ക്, ഭഗവാനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അപ്പൊ അവസാനം അവർക്ക് എന്ത് സാധിക്കും, ഭഗവാനിലേക്ക് തിരിച്ചെത്താനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. നച്ചാ തസ്മാൻ മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയകൃത്തമഃ ഭവിതാന ച മേ തസ്മാദന്യാ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ളൊരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ വേറൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാകാനും പോകുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ അല്ലെങ്കിൽ ഭൃത്യൻ എന്ന് പറയുന്നത് ഭഗവാന്റെ ഈ വാണി ഗീത അത് പ്രചരിപ്പിക്കുന്നവരാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു. അതാണ്
മുന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവൻ. അപ്പൊ എത്ര ഭക്തന്മാർക്ക് അത് ഉപദേശിക്കുന്നവനാണ് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്, അവസാനം അയാള് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചെത്തുന്നു പറയാം. അപ്പൊ നമ്മളെല്ലാവരും എന്ത് ചെയ്യണം? നമ്മളിത് പഠിച്ചാൽ മാത്രം പോരാ, നമ്മളിത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും നമ്മൾ ശ്രമിക്കണം. അപ്പൊ നമ്മള് ഭഗവാന് പ്രിയപ്പെട്ടവരായിട്ട് മാറും. അടുത്തതിൽ പറയുന്നു, നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായി സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഇനി അതും പറയാണ് ഭഗവാൻ, ഈ ഭഗവത്ഗീത പഠിച്ചവര്, ഭഗവാനും അർജുനനും തമ്മിലുള്ള ഈ സംഭാഷണം പഠിച്ചറിയുന്നവര് ഭഗവാൻ എങ്ങനെ ആരാധിക്കുകയാണ്? ബുദ്ധി കൊണ്ട് ആരാധിക്കുകയാണെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുന്നു എന്ന് ഭഗവാൻ ഇവിടെ 70ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോട് കൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുള്ള ഉളവായ നിന്റെ വ്യാമോഹം ഇപ്പോ നീങ്ങിയില്ലേ? പിന്നെ അർജുനനോട് ഭഗവാൻ ചോദിക്കുകയാണ്. ഇപ്പോ ഭഗവാൻ ആരാണ്? അർജുനന്റെ ഗുരുവാണ് അല്ലെ? അപ്പൊ ഗുരു ആ ശിഷ്യനോട് ചോദിക്കുകയാണ്, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നീ ശ്രദ്ധയോട് കൂടി കേട്ടില്ലേ? നിന്റെ അജ്ഞാനം മുഴുവൻ ഇപ്പൊ നിന്റെ മാറിയില്ലേ? നിന്റെ അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ വ്യാമോഹം അതെല്ലാം നിന്റെ ഇപ്പൊ മാറിയില്ലേ എന്ന് ആ ഗുരു ആരോട് ചോദിക്കുകയാണ്? ശിഷ്യനോട് ചോദിക്കുകയാണ്. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനാണ്, സംശയരഹിതനാണ്, അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു, അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനാണ്, സംശയരഹിതനാണ്, അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് ഞാൻ തയ്യാറായിരിക്കുന്നു എന്നിവിടെ ആര് പറയാണ്? അർജുനൻ പറയാണ്. അപ്പൊ ആ ഗുരുവിന്റെ എല്ലാ ഉപദേശങ്ങളും ആർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു? അർജുനന് മനസ്സിലാക്കാൻ സാധിച്ചു. അർജുനന്റെ ബുദ്ധി തിരിച്ചു കിട്ടി ഭഗവാന്റെ കാരുണ്യം കൊണ്ടെന്നുള്ളത്. ഗുരുവിന്റെ കാരുണ്യം, ഗുരുവാണ് ഇപ്പോ ഭഗവാൻ ആരാണ്? അർജുനന്റെ ഗുരുവാണ്. ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് ആ ബുദ്ധി തിരിച്ചു കിട്ടി. ഇപ്പൊ ദൃഢനും സംശയരഹിതനുമാണ്, ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്നിവിടെ അർജുനൻ പറയാണ്. ഇനി സഞ്ജയൻ പറയാണ്, സഞ്ജയ ഉവാച ഇത്യഹം വസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മനഃ സംവാദമിമശ്രൗഷ അത്ഭുതം രോമഹർഷണം. ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായി സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. അപ്പോ ഇപ്രകാരം മഹാത്മാക്കളായിട്ടുള്ള കൃഷ്ണനും അർജുനനും തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായിട്ടുള്ള ഈ ഒരു സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നതായിട്ടാണ് ആര് പറഞ്ഞത്? സഞ്ജയൻ പറയുന്നത്. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അപ്പൊ അർജുനനും ഭഗവാനും തമ്മിൽ നടന്ന ഈ സംഭാഷണം പരമരഹസ്യമായിട്ടുള്ള ഈ ഒരു യോഗമാണ്. രഹസ്യമായിട്ടുള്ള യോഗം ഉപദേശിച്ചത് തന്റെ ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ് തനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നതെന്നിവിടെ ആരോർക്കാണ്? സഞ്ജയൻ ഓർക്കാണ്. കാരണം സഞ്ജയന് ദിവ്യചക്ഷുസ് കിട്ടിയത് കൊണ്ട്, വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ട് ദിവ്യചക്ഷുസ് കിട്ടിയത് കൊണ്ടാണ് സഞ്ജയൻ എന്ത് സാധിച്ചത്? ഭഗവാനും അർജുനനും തമ്മിലുള്ള സംഭാഷണം കേൾക്കാൻ സാധിച്ചത്. അപ്പോ ഇവിടെ സഞ്ജയൻ തന്റെ ഗുരുവിനെ ഹരേ കൃഷ്ണ, സഞ്ജയൻ തന്റെ ഗുരുവിനെ സ്മരിക്കുകയാണ്. കാരണം ആ ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ് തനിക്ക് എന്ത് സാധിച്ചത്? ഭഗവാൻ അറിയാൻ സാധിച്ചത്. അപ്പൊ ഭഗവാൻ അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഗുരുവിന്റെ കാരുണ്യം വേണം. ഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ. അപ്പൊ പറയാണ്, അർജുനനും കൃഷ്ണനും തമ്മിൽ നടത്തിയ അത്ഭുതകരമായിട്ടുള്ള ഈ പുണ്യ സംവാദം അത് ഓർക്കും തോറും വീണ്ടും വീണ്ടും ഓർക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആനന്ദപുളകിതനാവാണെന്നാണ് ഇവിടെ ആരോട് പറയണത്? രാജാവേ, ധൃതരാഷ്ട്രോട് പറയാണ്. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. അപ്പോൾ പറയാണ്, കാരണം ആദ്യം അർജുനന് ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുത്തു, പിന്നെ അത് കഴിഞ്ഞിട്ട് നാരായണ രൂപം കാണിച്ചു കൊടുത്തു, ശ്രീകൃഷ്ണ രൂപം കാണിച്ചു കൊടുത്തു. ഇങ്ങനെ പലതരത്തിലും കണ്ടു. ഭഗവാൻ കുറെ ഉപദേശങ്ങളൊക്കെ കൊടുത്തു, കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ ആര് കേട്ടു? സഞ്ജയൻ കേട്ടു. അപ്പൊ ഇതൊക്കെ ആലോചിക്കും തോറും, ഇതൊക്കെ ഓർക്കും തോറും സഞ്ജയന് വിസ്മയം വർദ്ധിക്കുകയാണ്. വീണ്ടും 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 സന്തോഷം ഉണ്ടാകുന്നതായിട്ടാണ് ഇവിടെ ആര് പറയുന്നത്? സഞ്ജയൻ പറയുന്നത്. ആരോടെ പറയണേ? ധൃതരാഷ്ട്രോട് പറയണം.
യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർധ്രുവാ നിധിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർധ്രുവാ നിധിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ എവിടെയാണ് യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണ് വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെയാണ് എന്തുള്ളത്? ഐശ്വര്യമുള്ളത്, വിജയമുള്ളത്, അസാധാരണ ശക്തിയുള്ളത്, നീതിയുള്ളത്. ഇതാണ് ആരുടെ അഭിപ്രായം? സഞ്ജയന്റെ അഭിപ്രായം. എന്തുകൊണ്ടാണ് സഞ്ജയൻ അഭിപ്രായം പറയുന്നത്? നമ്മൾ ഭഗവത്ഗീത തുടങ്ങിയത് എങ്ങനെയാണ്? ധൃതരാഷ്ട്ര ചോദ്യത്തിലൂടെ അല്ലെ? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദായു ഉത്സവഃ മാമക പാണ്ഡവശ്ചൈവ കിമ കുർവത സഞ്ജയ. ഇവിടെ എന്താ അതിന് ഉത്തരം കൊടുക്കുന്നത്? എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എൻ്റെ അഭിപ്രായം. യത്ര യോഗേശ്വര കൃഷ്ണ യത്ര പാർത്ഥ ധനുർധര തത്ര ശീർ വിജയോ ഭൂതിർ ധ്രുവാ നിധിർമതിർമമ. അപ്പൊ ധൃതരാഷ്ട്രോട് പറയാണ്, എവിടെയാണ് യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണ് വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെയാണ് എന്തുണ്ടാകുന്നത്? ഐശ്വര്യം ഉണ്ടാകുന്നതും വിജയം ഉണ്ടാകുന്നതും അസാധാരണ ശക്തിയും നീതിയും എല്ലാം ഉള്ളത്. ഇതാണ് ആരുടെ അഭിപ്രായം? സഞ്ജയന്റെ അഭിപ്രായം എന്ന് സഞ്ജയൻ പറയുന്നു. ഇനി ഗീതാ മഹാത്മ്യം, നമ്മളിപ്പോ പഠിച്ചു പോയ ഗീതയുടെ മഹാത്മ്യത്തെ കുറിച്ച് പറയാണ്. ശ്രീ ശങ്കരാചാര്യരുടെ രചനകൾ വാക്യങ്ങളാണ്. ഗീതാ ശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രയതപ്പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാതിവർജിതഃ. പവിത്രമായ ഗീതാശാസ്ത്രത്തെ പ്രയത്നപൂർവ്വം പഠിക്കുന്നവൻ ഭയശോകാതിവർജിത, ഭയശോകങ്ങളിൽ നിന്ന് മുക്തനായിക്കൊണ്ട് ഭഗവാന്റെ പദം, വിഷ്ണു പദം പൂകാനായിട്ട് സാധിക്കും. ഗീതാധേന ശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ദീഹി പാപാനി പൂർവജന്മാകൃതാനി ച. നിത്യവും ഗീത വായിക്കുകയും പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മകൃത പാപങ്ങൾ നശിക്കുകയും പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ആരാണോ നിത്യവും ഗീത വായിക്കുന്നത്, പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മകൃതത്തിലെ പാപങ്ങള് നശിക്കുകയും പുതുതായിട്ട് പാപങ്ങള് ഉണ്ടാകുന്നുമില്ല. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാഭസി സ്നാനം സംസാര മലനാശനം. മനുഷ്യരുടെ പ്രതിദിന സ്നാനം ശരീരത്തിലെ അഴുക്ക് മാറ്റുന്നതാണ്. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരിക്കൽ മാത്രം കുളിച്ചാൽ അത് സംസാര മലത്തെ നശിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ മനുഷ്യര് ഡെയിലി കുളിച്ചാൽ നമുക്ക് എന്താണ്? നമ്മുടെ ശരീരത്തിൽ അഴുക്ക് മാറ്റും. അതേപോലെ തന്നെയാണ് ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ നമ്മൾ ഒരിക്കലും സ്നാനം ചെയ്താല് നമ്മുടെ സംസാര മലത്തെ നശിക്കും. നമ്മുടെ ഈ ഭൗതിക ലോകത്തിൽ നമ്മുടെ എല്ലാ വിധത്തിലുള്ള മാലിന്യങ്ങളെ നശിപ്പിക്കാനായിട്ട് അതുകൊണ്ട് സാധിക്കും. ഗീതാ സുഗീത കർത്തവ്യ കിമന്നേ ശസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാദ്വിനിസൃത. ഭഗവത്ഗീത വളരെ നന്നായി പഠിക്കേണ്ടതാണ്. വിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്ന് നിർഗളിച്ച ഭഗവത്ഗീതയുള്ളപ്പോൾ മറ്റനേകം ശാസ്ത്രങ്ങൾ എന്തിന്? അപ്പൊ ഭഗവത്ഗീത വളരെ നന്നായിട്ട് നമ്മൾ പഠിക്കണം. ഭഗവാന്റെ മുഖത്തു നിന്ന് വന്ന ആ ഭഗവത്ഗീതയുള്ളപ്പോ നമുക്ക് വേറെ ശാസ്ത്രങ്ങൾ ആവശ്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. എന്തിനാണെന്നാ ചോദിക്കുന്നത്. ഭാരതാമൃത സർവസ്വം വിഷ്ണോർ ഭക്താദി നിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ. മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്ത് നിന്ന് പുറപ്പെട്ടതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകില്ല. അപ്പൊ മഹാഭാരതത്തിന്റെ സാരമാണിത്. അതുപോലെ തന്നെ ഭഗവാൻ വിഷ്ണുവിന്റെ മുഖത്തു നിന്നും പുറപ്പെട്ടതുമായിട്ടുള്ള ഈ ഭഗവത്ഗീത ആകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പിന്നെ നമുക്ക് എന്തുണ്ടാവില്ല? പുനർജന്മം ഉണ്ടാകില്ല. ഏകം ശാസ്ത്രം ദേവകി പുത്രഗീതം ഏകോ ദേവോ ദേവകി പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രം കൃഷ്ണൻ ഉപദേശിച്ച ഗീത, ഒരേ ഒരു ഈശ്വരൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഒരേ ഒരു മന്ത്രം ഭഗവാന്റെ നാമം, ഒരേ ഒരു കർമ്മം ഭഗവാന്റെ സേവനം. അപ്പൊ നമുക്ക് ഒരേ ഒരു ശാസ്ത്രമാണ് നമുക്കുള്ളത്. എന്ത്? ഭഗവാൻ ഉപദേശിച്ച ഭഗവത്ഗീത. ഒരേ ഒരു ഈശ്വരൻ ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ, ദേവകി പുത്രനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഒരേ ഒരു മന്ത്രം എന്ന് പറയുന്നത് ഭഗവാന്റെ നാമം. ഒരേ ഒരു കർമ്മം എന്താണ്? ഭഗവാന്റെ സേവനം.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വജ്ജകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മുടെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മളെ